ഫ്ലിപ്കാർട്ടിൽ ഏറ്റവും അധികം ആളുകൾ റേറ്റിംഗ് കൊടുത്തിട്ടുള്ള ടി ഡബ്ല്യു എസ് കളിൽ ഒന്നാണ് ബോൾട്ടിന്റെ Z40. അതിന്റെ പ്രോ വെർഷനായ Z40 Pro ആണ് ഇപ്പൊ എന്റെ കയ്യിലുള്ളത്. 1199 രൂപയാണ് ഈ ഒരു ടി ഡബ്ല്യു എസിന്റെ ലോഞ്ച് പ്രൈസ്. ആ പ്രൈസിൽ തീർച്ചയായിട്ടും നല്ല വാല്യൂ ഫോർ മണി പാക്കേജ് ആണ്. ആക്ച്വലി നമ്മുടെ ചാനലിൽ ഞാൻ കവർ ചെയ്യുന്ന ഫസ്റ്റ് ബോൾട്ട് പ്രൊഡക്റ്റ് ആണെന്ന് തോന്നുന്നു Z40 Pro. നിങ്ങൾ ഇതിനു മുമ്പ് ബോൾട്ടിന്റെ വേറെ ഏതെങ്കിലും പ്രൊഡക്റ്റോ ടി ഡബ്ല്യു എസ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രൊഡക്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് താഴെ കമന്റ് ബോക്സ് എഴുതി അറിയിക്കുക. ഞാൻ ഈ ഒരു Z40 Pro എല്ലാം ഫീച്ചേഴ്സ് 6 points എക്സ്പ്ലെയിൻ ചെയ്തുതരാം. കൂടുതൽ സമയം വേസ്റ്റ് ചെയ്യാതെ ലെറ്റ്സ് ഗോ. ഇതാണ് ബോക്സ്. അൺബോക്സ് ചെയ്യാം. ബോക്സിൽ ഡോക്യുമെന്റ്സ്, ചാർജിംഗ് കേബിൾ, എക്സ്ട്രാ സിലിക്കോൺ ടിപ്സ് ആൻഡ് ഇതാണ് നമ്മുടെ ടി ഡബ്ല്യു എസും അതിന്റെ കേസും. പോയിന്റ് നമ്പർ 1 ആണ് ഇതിന്റെ ബിൽഡ് ആൻഡ് ഡിസൈൻ. ഓക്കെ, ഒരു കാര്യം എന്തായാലും എടുത്ത് പറഞ്ഞേ പറ്റൂ, നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, പിന്നെ ഒരു കോമ്പാക്ട് സൈസിലാണ് വരുന്നത്. സോ നമ്മുടെ പോക്കറ്റിലേക്ക് ഈസിലി ഒതുങ്ങിയിരുന്നോളും, നോ ഇഷ്യൂസ്. പിന്നെ ബ്ലാക്ക് ആൻഡ് ഓറഞ്ച് കളറിന്റെ ഒരു ഡ്യുവൽ ടോൺ കളർ ഓപ്ഷനിലാണ് വരുന്നത്. ഓക്കെ, സോ പുറത്ത് ബ്ലാക്ക് കളറും ഇതിന്റെ ഉള്ളിൽ കണ്ടില്ലേ ഒരു ഓറഞ്ച് കളറാണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് ഇതിന്റെ ഈ ഒരു ബ്ലാക്ക് ആൻഡ് ഓറഞ്ച് കളർ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓക്കെ, സോ ഉള്ളിലുള്ള ഈ ഓറഞ്ച് കളർ ലേശം ബോൾഡ് ആണ്, പക്ഷെ എനിക്ക് ബോൾഡ് കളേഴ്സ് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബ്ലാക്ക് ആൻഡ് ഓറഞ്ച് കളർ സെലക്ട് ചെയ്തത്. ഇതുകൂടാതെ 3 കളർ ഓപ്ഷൻസ് കൂടിയുണ്ട്, ഞാൻ സ്ക്രീനിൽ കാണിച്ചു തരാം. നിങ്ങളുടെ ഒരു ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് ഒരെണ്ണം സെലക്ട് ചെയ്യാം. പിന്നെ നോർമലി ഈ പ്രൈസ് റേഞ്ചിൽ വരുന്ന ടി ഡബ്ല്യു എസിന്റെ കേസ് ഉണ്ടല്ലോ, അത് ഭയങ്കര ഒരു ഗ്ലോസി ഡിസൈൻ ആയിരിക്കും, ഗ്ലോസി ഷൈനി ഡിസൈൻ ആയിരിക്കും, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്ക്രാച്ച് വീഴും. ഇതിന്റെ പുറത്ത് ഒരു റബ്ബറൈസ്ഡ് മാറ്റ് ഫിനിഷ് ആണ് കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇതിന്റെ കേസിൽ സ്ക്രാച്ച് ഒന്നും പെട്ടെന്ന് വീഴില്ല, അല്ലെങ്കിൽ സ്ക്രാച്ച് വീഴില്ല എന്നൊക്കെ പറയാൻ പറ്റും. പിന്നെ മാറ്റ് ഫിനിഷ് ഒക്കെ ആയതുകൊണ്ട് കയ്യിൽ ഹോൾഡ് ചെയ്യാൻ നല്ലൊരു സ്മൂത്ത് ഫീലിംഗ് ആണ് തരുന്നത്. ഇറ്റ്സ് വെരി നൈസ്. പിന്നെ IP5 റേറ്റിംഗ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജിമ്മിലൊക്കെ കൊണ്ടുപോകാം, യൂസ് ചെയ്യാം, നോ പ്രോബ്ലം. പിന്നെ ബ്ലൂടൂത്ത് 5.3 സപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് കൊണ്ട് ബെറ്റർ കണക്ടിവിറ്റി കിട്ടും. 100 മണിക്കൂറിന്റെ ടോട്ടൽ പ്ലേ ബാക്ക് ടൈം ആണ് ബോൾട്ട് ക്ലെയിം ചെയ്യുന്നത്. സി പ്ലേ ബാക്ക് ടൈം എന്നൊക്കെ പറയുമ്പോൾ ഡിപ്പെൻസ്, നമ്മൾ ഈ ഒരു ടി ഡബ്ല്യു എസ് എന്തിനു വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്, പ്ലസ് നമ്മൾ ഇത് തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ അതോ നിർത്തി നിർത്തിയാണ് ഉപയോഗിക്കുന്നത്, ഡിപ്പെൻസ് അല്ലേ. സോ ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഇത് ഒരു ദിവസം ഉപയോഗിച്ച് എന്നിട്ട് പിറ്റേ ദിവസം ഉപയോഗിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ ഒരാഴ്ച വരെ നിൽക്കാൻ ചാൻസ് ഉണ്ട്. പക്ഷേ 100 മണിക്കൂർ എന്ന് പറയുന്നത് കണ്ടിന്യൂസ് പ്ലേ ബാക്ക് ടൈം ആണ്. എന്റെ എക്സ്പീരിയൻസിൽ നല്ല പ്ലേ ബാക്ക് ടൈം ആണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഞാൻ എന്തായാലും കണ്ടിന്യൂസ്ലി 100 മണിക്കൂർ ഉപയോഗിക്കുന്നില്ല, നിർത്തി നിർത്തി ഉപയോഗിക്കുന്നുണ്ട്. ഈസിലി 4-5 ഡേയുടെ ബാറ്ററി ബാക്കപ്പ് ഇതിൽ കിട്ടുന്നുണ്ട്. അതുകൂടാതെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ ഭയങ്കര എമർജൻസി സിറ്റുവേഷൻ ആണോ, നല്ല ബിസി ആണെങ്കിൽ 10 മിനിറ്റ് ചാർജ് ചെയ്താൽ മതി, ഈസിലി 2 മണിക്കൂറിന്റെ പ്ലേ ബാക്ക് ടൈം കിട്ടും. സോ ദാറ്റ് ഇസ് ഓൾസോ നൈസ്, പ്രത്യേകിച്ചും ഈ ഒരു പ്രൈസ് പോയിന്റിൽ. ബോൾട്ട് പറയുന്നതനുസരിച്ച് അവരുടെ BoomX ടെക്നോളജി ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, സോ ഓഡിയോ ട്യൂണിങ് നോക്കുകയാണെങ്കിൽ ചെറിയ രീതിയിലുള്ള ബേസിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്, അതായത് വോക്കൽസ് ഒക്കെ കേൾക്കുമ്പോൾ ചെറിയൊരു എടുപ്പുണ്ട്. ഓക്കെ, അതിന് പക്ഷേ ഒരിക്കലും ഈ ബേസ് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഭയങ്കര ഓവർ ആവുന്നില്ല, ഓവർ ബേസ് എന്ന് പറയാൻ പറ്റൂല. എന്നാലും ബേസ് ഉണ്ട് നമ്മൾ ഈ ഒരു ടി ഡബ്ല്യു എസ്. ഞാൻ ആക്ച്വലി ഇതിന് ഈ ടി ഡബ്ല്യു എസ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഫുൾ വോളത്തിലിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. ഫുൾ വോളത്തിലിട്ട് കേൾക്കേണ്ട ആവശ്യമില്ല, ഓക്കെ, ഇന്നഫ് വോളിയം തരുന്നുണ്ട്. ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, പൊട്ടലും ചീറ്റലും ഒന്നുമില്ല. സോ നല്ല രീതിയിലുള്ള ട്യൂണിങ് ചെയ്തിട്ടുണ്ട്. 4th point ആണ് ഇതിൽ കൊടുത്തിരിക്കുന്ന ENC, അതായത് എൻവയറമെന്റൽ നോയ്സ് ക്യാൻസലേഷൻ. ശരിക്കും ഇംപ്രസീവ് ENC ഫീച്ചർ ആണ് കൊടുത്തിരിക്കുന്നത്. ബോൾട്ട് പറയുന്നതനുസരിച്ച് ബോൾട്ടിന്റെ ZEN മോഡ് ക്വാഡ് മൈക്ക് ഫീച്ചർ ആണ് വരുന്നത്. അതായത് ഈ 2 TWS രണ്ട് മൈക്ക് വീതം കൊടുത്തിട്ടുണ്ട്. സോ നമ്മൾ ഈ TWS വഴി ഫോണിലൂടെ സംസാരിക്കുമ്പോൾ നമുക്ക് ചുറ്റും ഭയങ്കര നോയ്സ്, അതായത് ട്രാഫിക് ആണെങ്കിലും ഫാൻ ആണെങ്കിലും AC നോയ്സ് ആണെങ്കിലും ഈ പറഞ്ഞ നോയ്സ് ഒക്കെ നല്ലോണം ക്യാൻസൽ ചെയ്യുന്നുണ്ട്. സോ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾക്ക് നമ്മുടെ വോയിസ് കുറച്ചും കൂടി ക്ലിയർലി കേൾക്കാൻ പറ്റും. നിങ്ങൾ ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്ന ഈ ഒരു കോൾ റെക്കോർഡിംഗ് ഈ ബോൾട്ട് Z40 Pro മൈക്കിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന കോൾ റെക്കോർഡിംഗ് ആണ്. ഓക്കെ, സോ എങ്ങനെയുണ്ട് വോയിസ് ക്വാളിറ്റി താഴെ കമന്റ് ബോക്സ് എഴുതി അറിയിക്കുക. പിന്നെ ഗെയിമേഴ്സിന് ഹെൽപ്ഫുൾ ആവുന്ന ആ ഒരു ലോ ലേറ്റൻസി മോഡ് ഉണ്ടല്ലോ, ഇവിടെയും കൊടുത്തിട്ടുണ്ട്. 45 ms ആണ് ലോ ലേറ്റൻസി. സി പെർഫെക്റ്റ് 0 latency കിട്ടൂല, അതിനുവേണ്ടി വയർഡ് ഇയർഫോൺസ് ആണ് നല്ലത്. പക്ഷേ ഇതിന്റെ ഒരു പ്രൈസ് വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല ലോ ലേറ്റൻസി കിട്ടുന്നുണ്ട്, പ്രത്യേകിച്ചും വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ. ഫോർ എക്സാമ്പിൾ നമ്മൾ ഇതുപോലുള്ള യൂട്യൂബ് വീഡിയോസ് കാണുമ്പോൾ ഉള്ള ഒരു ലിപ്സിംഗ് ഉണ്ടല്ലോ, ഓഡിയോ വീഡിയോ സിങ്ക്, ആ ഓഡിയോ വീഡിയോ സിങ്ക് ഇതിന്റെ ലോ ലേറ്റൻസി മോഡ് പെർഫെക്റ്റ്ലി മാച്ച് ചെയ്യുന്നുണ്ട്. സോ ദാറ്റ് ഇസ് വെരി നൈസ്. പോയിന്റ് നമ്പർ 6 ആണ് ഇതിന്റെ ടച്ച് കൺട്രോൾസ്. സോ സിംഗിൾ ടാപ്പ് ചെയ്യുമ്പോൾ പ്ലേ ആൻഡ് പോസ് ആവുന്നുണ്ട്. പ്രീവിയസ് ട്രാക്കിലേക്ക് പോകാൻ വേണ്ടി ലെഫ്റ്റ് TWS ഡബിൾ ടാപ്പ് ചെയ്യണം. നെക്സ്റ്റ് ട്രാക്കിലേക്ക് പോകാൻ വേണ്ടി റൈറ്റ് TWS ഡബിൾ ടാപ്പ് ചെയ്യണം. സിംഗിൾ ടാപ്പ് ചെയ്തിട്ട് കോൾ റിസീവ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഡബിൾ ടാപ്പ് ചെയ്താൽ കോൾ റിജക്ട് ആവും. വോളിയം അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാൻ വേണ്ടി ട്രിപ്പിൾ ടാപ്പ് ചെയ്യണം. ഗെയിം മോഡ് അല്ലെങ്കിൽ ലോ ലേറ്റൻസി മോഡ് ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ദാ ഇങ്ങനെ 4 തവണ ടാപ്പ് ചെയ്യണം. നമ്മുടെ ഫോണിലുള്ള വോയിസ് അസിസ്റ്റന്റിനെ ആക്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ദാ ഇങ്ങനെ 2 സെക്കൻഡ് പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്യണം. സോ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ ബോൾട്ട് Z40 ഉണ്ടല്ലോ, അത് വെച്ച് ഈ ഒരു ബോൾട്ട് Z40 Pro കമ്പയർ ചെയ്യുമ്പോൾ ഇതിൽ 40 hours കൂടുതൽ പ്ലേ ബാക്ക് ടൈം കിട്ടും. ഇത്തവണ ക്വാഡ് മൈക്ക് ENC ആണ് വന്നിട്ടുള്ളത്. സോ ഇതിന്റെ പ്രൈസ് ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ല 1200 രൂപയാണ് ഇതിന്റെ ലോഞ്ച് പ്രൈസ്. ആ പ്രൈസിൽ തീർച്ചയായിട്ടും വർത്ത് ആയ ഒരു TWS തന്നെയാണ്. അതായത് നല്ല ഓഡിയോ ക്വാളിറ്റി കിട്ടുന്നുണ്ട്, ഇതിന്റെ ഡിസൈൻ ആണെങ്കിലും ബിൽഡ് ആണെങ്കിലും ലൈറ്റ് വെയിറ്റ് ആണ്, പിന്നെ ബ്ലൂടൂത്ത് 5.3 ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ഓവറോൾ ഇറ്റ്സ് എ വെരി ഗുഡ് പാക്കേജ്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട്, തീർച്ചയായിട്ടും ക്ലിക്ക് ചെയ്യുക, ചെക്ക് ഔട്ട് ചെയ്യുക. ദിസ് യുവർ ഫ്രണ്ട് മിസ്റ്റർ പെർഫെക്റ്റ്. ടെക് സൈനിങ് ഓഫ്. ഗുഡ് ബൈ.